ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് പുതിയൊരാളുണ്ട് പരിചയപ്പെടാൻ. ന്യൂഫൗണ്ട്ലാൻഡ് എന്ന് പറയുന്ന ഒരു ബ്രീഡാണ്. ഏകദേശം ഒരു 2.5 വയസ്സ് പ്രായമുള്ളൊരു ഫീമെയിൽ ഡോഗാണ്. അപ്പോൾ ഈ ബ്രീഡിനെ എനിക്ക് തോന്നുന്നു നിങ്ങൾ അങ്ങനെ പലരും കോമൺ ആയിട്ട് കണ്ടിട്ടുണ്ടാവില്ല. വളരെ റെയർ ആയിട്ടുള്ളൊരു ബ്രീഡാണ്. ഇത് വന്ന് കനഡാല ബ്രീഡ് പണ്ടാങ്ക. ഇതോട് പേര് വന്ന് വാട്ടർ റെസ്ക്യൂക്ക് വന്ന് യൂസ് പണിട്ട്. ആ ஆர்மி வந்து சுவிட்சர்லாண்டில் எல்லாம் வந்து ஓகே வாட்டரில் வந்து ஏதாச்சும் போட்ஸ் அது இது சிங்க் ஆகிருக்குன்னா அது இழுக்கிறதுக்கு வந்து யூஸ் பண்ணுற ப்ரீட் தான். இது வந்து பெஸ்ட் ஸ்விம்மர். ஓகே. ஆனால் பப்பி இந்த பேபிஸ் இருக்கும் இல்லையா, ஹியூமனோட பேபியோட வெரி அட்டாச்மெண்ட் ஆகும். எந்த அக்ரஷனும் கிடையாது. அக்ரஷன் ஜீரோ அக்ரஷன். இதோட பேர்லவே வந்து ஜென்டல் ஜெயின்ஸ் அந்த இதோட நியூஃபவுண்ட்லேண்டுக்கு இருக்கிற பேர். அவ்வளோ ஜென்டலாக இருக்கு. இது வந்து வேற ஆளுக்கு ஹார்ம் பண்றது அந்த மாதிரி எதுவுமே இருக்காது. ஜீரோ. ஆமா, ஜீரோ அக்ரஷன். பாக்குறதுக்கு கொஞ்சம் கரடி மாதிரி இருக்கும். ஆமா, லெந்தா ஹேர்ஸ் வந்தா இது கொஞ்சம் கரடி மாதிரி இல்ல, கரடி மாதிரியே இருக்கு. இதுல வந்து ரொம்ப கலர்ஸ் எல்லாம் வரும். என்னென்ன கலர் வரும் இதுல? பிளாக் அண்ட் ஒயிட், ஒயிட் வித் பிளாக் வரும். அது வந்து கம்மியா இருக்கு. ஆனா அது வந்து அவ்வளவு கலர்ஃபுல்லா இல்ல. ஆமா, இது பாக்குறதுக்கு ரொம்ப கரடி மாதிரி இருக்கிறதுனால நிறைய பேர் வாங்குறாங்க. இது பிளாக் கலர். பிளாக் கலர். வேற என்ன கலர் இருக்காங்க? சாக்லேட் கலர் வரும் இருக்காங்க. இது எல்லாமே ஸ்டாண்டர்ட் கலர்ஸ். ஸ்டாண்டர்ட் கலர் இது ரெண்டு தான். ஆக்சுவலா வந்து ஸ்டாண்டர்ட் கலர் வந்து இதுல வந்து ப்ளூ கலர் கிரே ஷேட் வரும். ஓகே, அது பிளாக். இதுதான் வந்து நார்மலா வந்து ஷோல எல்லாம் காட்டுறது. ஃபுல்லா ஷோ குவாலிட்டி டாக். இது வந்து இம்போர்ட்டா? இது இம்போர்ட்டட குட்டியா? குட்டி. ஓகே, அதுவே இவ்வளோ சைஸ் இருக்குது. இது மசல் வெயிட் ஜாஸ்தி இருக்கு. எவ்வளவு வெயிட் இருக்கு இதுக்கு? போற அப்ராக்ஸிமேட்டா இப்போதைக்கு வந்து இது ஒரு 80 கேஜிஸ் இருக்கு. இருக்கு. என்னன்னா இது கொஞ்சம் டயட்ல வந்து ஜாஸ்தி ஆயிருக்கு. இதுக்கு இது வந்து கொஞ்சம் 80 கேஜிஸ் இருக்கு. நார்மலா வந்து 65-70 கேஜிஸ் மினிமம். இதோட அப்ப ஒரு மெயில் வந்து இன்னும் ஜாஸ்தியா இருக்கும். சைஸும் பெருசா இருக்கும்ல? சைஸ் இன்னும் இதோட பெருசா இருக்கும். அப்படியே கரடி மாதிரி இருக்கும். வெளியில கூப்பிட்டு போனா நிறைய பேர் வந்து நிக்கி பாக்குற மாதிரி ப்ரீட். ஆமா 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 ஆமா. இதோட பப்பீஸ் எல்லாம் இருக்காங்களா இங்க? இப்போதைக்கு பப்பீஸ் இல்ல. இல்ல, ப்ரீட் ஆகணும். ப்ரீட் ஆகும். இதுக்கு சீசன் வரணும். ஒரு பப்பீஸ் எவ்வளவு ரேட் வரும் இதோட? இது 1 lakh 1 lakh 20,000 ஸ்டார்ட் ஆகும். ஓகே, டில் அப் டு 1.5 lakhs 2 lakhs வரைக்கும் இருக்கு. வரும். டிபெண்ட் ஆன் லைனேஜ் எல்லாம். லோகத்துல തന്നെ ஏറ്റവും വലിയ டாக் ப்ரீடுகளில ஒன்னാണ് ഈ ന്യൂഫൗണ്ട്ലാൻഡ് ഡോഗ് എന്ന് പറയുന്ന ഈ ഒരു ബ്രീഡ്. കണ്ടാൽ കരടിയുടെ ലുക്ക് ആണ്, കാണുമ്പോൾ പേടിയൊക്കെ ആവുമെങ്കിലും ജെന്റിൽ ജയന്റ് എന്നാണ് മുമ്പ് ഹർഷിത് ബ്രോ പറഞ്ഞതുപോലെ ഇവരെ വിളിക്കുന്നത്. അത്രയ്ക്ക് പാവമാണ് ഈ ഒരു ജയന്റ് ബ്രീഡായിട്ടുള്ള ന്യൂഫൗണ്ട്ലാൻഡ് ഡോഗ് ബ്രീഡ്. കാനഡയിലെ ന്യൂഫൗണ്ട്ലാൻഡ് ആണ് ഇവരുടെ ഒരു സ്വദേശം. അങ്ങനെയാണ് ന്യൂഫൗണ്ട്ലാൻഡ് ഡോഗ് എന്നൊരു പേര് കിട്ടിയതും. ഇന്ത്യയിൽ വളരെ അപൂർവമാണ് ഈ ഒരു ഡോഗ് ബ്രീഡ്. ഈ ഒരു ഡോഗ് ബ്രീഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ നീന്താൻ കഴിവുള്ളൊരു ഡോഗ് ബ്രീഡാണ്. അത്രയും വലിയ മസ്കുലർ ബോഡിയൊക്കെ ആയതുകൊണ്ടും പിന്നെ അവരുടെ നല്ല തിക്കായിട്ടുള്ള ഡബിൾ കോട്ടാണ്. അപ്പോൾ ഈ ഒരു നീന്താനൊക്കെ ഉള്ളൊരു കഴിവ് കൊണ്ട് അവരെ നല്ല രീതിയിൽ റെസ്ക്യൂ ചെയ്യാനുള്ള, വാട്ടറിൽ റെസ്ക്യൂ ചെയ്യാനുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിച്ചു വരുന്നുണ്ട് പല രാജ്യങ്ങളിലും. ഇന്ന് ഞാൻ ഹർഷിത് ബ്രോയുടെ കെന്നലിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഇയാളെ പരിചയപ്പെടുന്നത്. പക്ഷേ എന്നോട് എത്ര കമ്പനിയാണെന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. അത്രയ്ക്ക് നല്ല രീതിയിലുള്ളൊരു ഒരു കമ്പാനിയൻ ഡോഗാണ് ഈ ന്യൂഫൗണ്ട്ലാൻഡ് എന്ന് പറയുന്ന ഒരു ഡോഗ് ബ്രീഡ്. പിന്നെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ലൊരു ജയന്റ് ബ്രീഡാണ്. നല്ല രീതിയിലുള്ള തിക്കായിട്ടുള്ള ഡബിൾ കോട്ടൊക്കെ ആയതുകൊണ്ട് ഹീറ്റ് സ്ട്രോക്കൊക്കെ വരാതെ ഒരുപാട് ചൂടുമൊക്കെ ഇല്ലാത്ത ഒരു സ്ഥലത്ത് വേണം ഇവരുടെ കൂടുകൾ നമുക്ക് വീട്ടിൽ വളർത്തുന്നുണ്ടെങ്കിൽ വെക്കാനുമൊക്കെ. നല്ല രീതിയിലൊരു ഫാനൊക്കെ കൊടുത്താൽ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഗ്രൂമിങ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ട ഒരു ബ്രീഡാണ്. അതായത് കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ കൂടിയ ഒരു ഡോഗ് ബ്രീഡാണ് ഈ ഒരു ന്യൂഫൗണ്ട്ലാൻഡ് ഡോഗ് എന്ന് പറയുന്ന ഈ ഒരു ബ്രീഡ്. ഏകദേശം ഒരു 71 സെൻറ്റിമീറ്ററോളം ഉയരവും 65 മുതൽ 80 കിലോഗ്രാമോളം ഭാരവും വരുന്ന ഒരു ഡോഗ് ബ്രീഡാണ് ഈ ന്യൂഫൗണ്ട്ലാൻഡ് ഡോഗ് എന്ന് പറയുന്ന ബ്രീഡ്. ഇവരുടെ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 8 മുതൽ 10 വർഷം വരെയാണ്. നമ്മൾ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇയാളെ നമ്മുടെ ഗ്രൂമിങ് സലൂണിലൊക്കെ കിട്ടിയായിരുന്നെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊന്ന് ഗ്രൂം ചെയ്ത് ഇതിലും കുറച്ചും കൂടെ ഗ്ലാമറൊക്കെ ആക്കായിരുന്നു. എന്നാലും നമ്മുടെ ഹർഷിത് ബ്രോയുടെ ഫാമിൽ വന്ന് പുതുതായിട്ട് പരിചയപ്പെട്ട ഇയാളെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാണുമ്പോൾ ഒരു കരടിയുടെ രൂപമൊക്കെയാണ്, കണ്ടാൽ പേടിയൊക്കെ ആവുമെങ്കിലും അടുത്തറിയുമ്പോൾ ഭയങ്കര പാവമാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമാവാനായിട്ടുള്ള കാരണവും. എന്തായാലും നമുക്ക് ഇതേപോലെ ഒരു പെറ്റ്സ് റിലേറ്റഡ് വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.